ഭക്തഹൃദയങ്ങളുടെ ദീപ്തസ്മരണയിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ 105ാം ജയന്തി ആഘോഷം. ഭാഗവതഹംസ അനുസ്മരണം, ഭാഗവതാമൃത സമർപ്പണം തുടങ്ങി വിശിഷ്ട ചടങ്ങുകളോടെ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ ഭാഗവതഹംസ ജയന്തി വിപുലമായി ആചരിച്ചു. ഭക്തജനഹൃദയങ്ങളിൽ ഭാഗവതാമൃതം പകർന്ന മഹാത്മാവ്, ഭാഗവത സപ്താഹം ജനകീയമാക്കിയ ആചാര്യൻ, ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ 105ാം പിറന്നാൾ സ്മരണയിൽ ഭക്തർ. മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി തെളിയിച്ച ആത്മീയ ദീപം കാത്തുസൂക്ഷിക്കുന്നതിന്റെ ധന്യതയിൽ മക്കൾ പരമേശ്വരൻ നമ്പൂതിരിയും ദിവാകരൻ നമ്പൂതിരിയും പിതാവിന്റെ സ്മരണയിൽ. ഭാഗവത സന്ദേശം എല്ലാ ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ആ ഭാഗവത ഉപാസനയുടെ ശക്തിയാണ് ഇന്ന് ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം. മഹാഗണപതിയുടെ ക്ഷേത്രം ഒന്നുമില്ലാതിരുന്നൊരു കാലം, അന്ന് ആ സമയത്താണ് അച്ഛൻ മഹാഗണപതി ഉപാസിക്കാൻ തുടങ്ങിയത്. ഗുരുവായൂരിൽ നിന്നും ഭാഗവതം കിട്ടി, അതിവിടെ വന്ന് ഭാഗവതം ഉപാസിക്കാൻ തുടങ്ങി. അങ്ങനെ ഭാഗവതം കൊണ്ടും മഹാഗണപതി അനുഗ്രഹം കൊണ്ടും ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നു. അച്ഛൻ്റെ ചൈതന്യവത്തായ ഒരു മഹത്വം എല്ലാവരുടെയും ഹൃദയത്തിൽ എത്തിച്ചേർന്നു. സനാതനധർമ്മത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നടത്തുവാനും ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നത്. അച്ഛൻ്റെ അദൃശ്യശക്തി ഇവിടെ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ഒരു മഹത്തായ ചടങ്ങുകൾ നടത്തുവാൻ സാധിക്കില്ല. അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. മഹാഗണപതിയുടെ അനുഗ്രഹവും അച്ഛൻ്റെ അനുഗ്രഹവും അത് മാത്രമാണ് ഇപ്പോൾ ഈ നടക്കുന്ന എല്ലാ ചടങ്ങുകളും, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ ചടങ്ങുകൾക്കെല്ലാം കാരണം. രാവിലെ ഗുരുവായൂർ പൂജ, വജ്രജ്ഞ കീർത്തനാലാപനം തുടങ്ങി ചടങ്ങുകൾക്ക് ശേഷം ഭാഗവതഹംസ ജയന്തി അനുസ്മരണം. നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാർ, വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, പന്തളം കൊട്ടാരം പുണർദം തിരുനാൾ നാരായണവർമ്മ തമ്പുരാൻ തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിലെ വിശിഷ്ട വ്യക്തികളായി. തുടർന്ന് ജനുവരി 21 മുതൽ ആരംഭിച്ച മള്ളിയൂർ ഭാഗവതാമൃത സത്രത്തിന്റെ സമർപ്പണ ചടങ്ങ്. രണ്ടായിരത്തി 2026 മള്ളിയൂർ ഗണേശ പുരസ്കാരം നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കറിന് സമ്മാനിച്ചു. കോഴിക്കോട് പ്രശാന്ത് വർമ്മ അവതരിപ്പിച്ച നാമസങ്കീർത്തനം വേദിയെ ധന്യമാക്കി. വിശേഷാൽ ജയന്തി സദ്യയിലും പങ്കെടുത്ത് ഭക്തി നിർവൃത്തിയോടെ മള്ളിയൂരിൽ നിന്നും ഭക്തരുടെ മടക്കം. ജനം, കോട്ടയം.